हेलो, हाय। अरे हाय हाय अलीना सन्नी, हाय उन्ने अंगल, हाय अनु अनु, हाय एल्लारुक्कुम, हाय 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 सॉरी ഞാൻ ഡിലേ ആയി പോയി. हाय ഹായ്, സോറി ഞാൻ ഡിലേ ആയി സുഖമാണോ? പോയി. സുഖമാണോ സൗദാ കുമാരു? ഹലോ ഹലോ, എല്ലാരെയും പേര് വിളിക്കുന്നത് പേര് സുഖമാണോ? വിളിക്കുന്നത് സുഖമാണോ? വിശേഷങ്ങൾ എന്തെങ്കിലും ചോദിക്കാൻ പറ. എന്തെങ്കിലും വിശേഷങ്ങൾ ചോദിക്കി. ഞാൻ ലേറ്റ് ആയി പോയി, അതിന് സോറി പറയുന്നു. ഹായ് എന്തെങ്കിലും പറഞ്ഞു. ഹായ്, സുഖമാണ് സുഖമാണ്. സോറി ഞാൻ ലേറ്റ് ആയി പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു, അതായിരുന്നു ഞാൻ ലേറ്റ് ആയത്. ഹായ് ആദർശ് പി എസ്, ഹലോ ഹായ്, എന്തെങ്കിലും വിശേഷങ്ങൾ ചോദിക്കൂ. ഹായ്, എന്നെ സീരിയൽ കാണാറുണ്ടോ? എന്റെ സീരിയൽ കാണാറുണ്ടോ? ആൾക്കാര് എല്ലാവരും എല്ലാരും കാണാറുണ്ടോ? ആ, ലൊക്കേഷൻ വിശേഷങ്ങൾ പറയാവോ? ഓക്കേ, ലൊക്കേഷനിൽ അങ്ങനെ നല്ല ഫണ്ണാണ്, നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്, പിന്നെ അങ്ങനെ കുറേ. ആരാ, എന്താ സംഭവം? ചേട്ടാ ഞാൻ ഹലോ സീരിയലിലുള്ളതെന്ന് പറയാം. ചേട്ടാ, ഞാനൊരു സീരിയൽ ബാലഹനുമാൻ കാണാറുണ്ടോ? ഒരു പാട്ട് പാടാവോ മോഹൻകുമാർ? എനിക്ക് പാട്ട് പാടാൻ? ആ പാടാം, ഒരു മിനിറ്റ്, പിന്നെ പോരെ. ഇപ്പോ എവിടെയാ പറയണ്ടേ? ഇപ്പോ എവിടെ? പേരെന്താ? ഞാനിപ്പോ വീട്ടിലാണ്. എന്റെ പേര് ഞാനിപ്പോ വീട്ടിലാണ്. എന്റെ പേര് കൃഷ്ണമൂർത്തി എന്നാണ്. എന്തായിരിക്കും? ഹായ്, ഐ ആം ഗ്യാൻദേവ്. ആ ഹായ്, എന്താണ് വിശേഷമൊക്കെ? കാണാറുണ്ടോ? കാണാറുണ്ട്, നല്ല സീരിയൽ. താങ്ക് യു താങ്ക് യു, സീരിയൽ സൂപ്പർ, താങ്ക് യു. ആ ആദർശ് പി എസ്, ഓ ഹനുമാൻ, സീരിയൽ സൂപ്പർ ആട്ടോ, താങ്ക് യു. ഞാൻ മോളല്ല, പ്രദീപ് കുമാർ കൊച്ച. ഞാൻ മോളല്ല, മോനാണ്. എന്റെ മുടിയാറണില്ലേ? ആദർശ് പി എസ്, സപ്പുവാട. ആ അറിയാം അറിയാം. യെസ് ജ്യോതിഷ്, സുഖമാണ്.
ആ പറഞ്ഞു തരണ ആളോടൊന്നും മിണ്ടാതിരിക്കാൻ പറയൂ. ഹായ് ഹായ്, എന്റെ ലുക്ക് സൂപ്പർ ആണോ? താങ്ക് യു താങ്ക് യു. ഇത് ആരാ? ഞാൻ കൃഷ്ണമൂർത്തിയാണ്. ഞാൻ ബാലനുമ സീരിയൽ കാണാറുണ്ടോ? ബാലനുമാൻ അർജുൻ ആണോ? യെസ് ആണ്. ഹായ് മോഹൻ കുമാർ ചേട്ടാ, സീരിയൽ പേരെന്താ? സന്തോഷ്. സന്തോഷ് ചേട്ടാ, സീരിയലിന്റെ പേര് ബാലഹനുമാൻ എന്നാണേ. എല്ലാ ദിവസവും കാണണം മേഷനെറ്റില്. 6 മണിക്കാണ് സീരിയല്. ബാലഹനുമാൻ സീരിയൽ ഞാൻ എല്ലാ ദിവസവും കാണുന്നു. താങ്ക് യു. എല്ലാ ദിവസവും അങ്ങനെ കാണണം മുത്തേ. താങ്ക് യു. മനോജ് മുത്തേ, ഈ മുടിയുടെ രഹസ്യം എന്താ? ആശ രതീഷ്. അങ്ങനൊന്നുമില്ല, അത് തന്നെയങ്ങ് വളരുന്നതന്നെ. യു ആർ വെരി ക്യൂട്ട്. താങ്ക് യു താങ്ക് യു. മോനെ അമ്മയോട് മിണ്ടാതിരിക്കാൻ. ഓ, എന്റെ റിയൽ നെയിം ലിൻറ്റ. എന്റെ റിയൽ നെയിം കൃഷ്ണമൂർത്തി എന്നാണ്. വിച്ച് ക്ലാസ്? മോഹൻകുമാർ ചേട്ടാ, ഞാൻ 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. സീരിയൽ ലൊക്കേഷൻ പറയുമോ? അങ്ങനെ സീരിയൽ ലൊക്കേഷൻ കുറെ സീരിയൽ ലൊക്കേഷൻസ് ഉണ്ട്. അതിനകത്ത് കബനി വീട് എന്നൊക്കെ പറയുന്ന കുറെ സ്ഥലമൊക്കെ ഉണ്ട്. മുടി ഒന്ന് കാണിക്കാമോ? ഏറ്റവും ലാസ്റ്റ് കാണിച്ചാ പോരെ. ഉണ്ണി ഉണ്ണി പെൺകുട്ടിയെ പോലുണ്ട്. അതെല്ലാരും അങ്ങനെ തന്നെയാ പറയുന്നത്. എന്താ വെച്ചാൽ എന്റെ എപ്പോഴും ചില സമയത്തൊക്കെ ഞാൻ മുടി കെട്ടി വെക്കുമ്പോഴേ അങ്ങനെ എല്ലാരും ഒക്കെ ചിന്തിച്ചു പോന്ന്. ഏതു ക്ലാസ്സിലാ ഉണ്ണി? ഉണ്ണിച്ചേട്ട, ഞാൻ 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ബാലരമ സീരിയൽ എപ്പോഴാ? അജ്മൽ സാദിഖ് ചേട്ടാ, ബാലരാമൻ എന്നല്ല, ബാലഹനുമാൻ എന്നാണ് സീരിയലിന്റെ പേര്. 6 മണിക്കാണ് തുടങ്ങുന്നത്. ആക്ടിങ് എക്സ്പീരിയൻസ് ഒന്ന് പറയാവോ ഹനുമാനു ചേച്ചി? എനിക്ക് കുറെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് കയറി വന്നത് ഒരു സിനിമയിലാണ്. ആ സിനിമയുടെ പേര് ദോബാര എന്നാണ്. അതൊരു ബോളിവുഡ് സിനിമയായിരുന്നു. പാർവതി ഓമനക്കുട്ടൻ അറിയാലോ, ചില ആൾക്കാർക്ക് അറിയുന്ന ഹിന്ദി അങ്ങനെ കുറെ. മിസ് വേൾഡ് റണ്ണർ അപ്പ് എന്നൊക്കെ പറയുന്ന. പിന്നെ പിന്നെ ഞാൻ തുടങ്ങിയത് കുട്ടിക്കലവരാന്നും പറഞ്ഞൊരു കുക്കറി ഷോ. അതിലങ്ങ് ആ ഫസ്റ്റ് ആയിട്ട് ഞാൻ കയറുന്നൊരു ഷോ. പിന്നെ കൃഷ്ണമൂർത്തി ഏജ് എത്രയാ? എൻ്റെ ഏജ് 11 ഇയേഴ്സ് ഓൾഡ്. ഐ എം 11 ഇയേഴ്സ് ഓൾഡ്. അപ്പോൾ ഓ പറയട്ടെ. അപ്പോൾ പിന്നെ കുറെ സീരിയലൊക്കെ വന്നു. പിന്നെ ജാഗ്രത, ആത്മസഖി, അങ്ങനെ കുറെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭ്രമണം. ഭ്രമണത്തിൽ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ തന്നെയാണ്. എൻ്റെ അമ്മ തന്നെയായിട്ട് ആക്ട് ചെയ്യുന്നു ഭ്രമണത്തിൽ. ജാഗ്രതയിലുമാ. കരാട്ടെ പഠിക്കണം കേട്ടോ? കരാട്ട പ്രദീപ് കുമാർ കൊച്ചേത്ത ചേട്ടാ, ഞാൻ കരാട്ടയല്ല പഠിക്കുന്നത്. ഞാൻ മറ്റേ കളരി എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, മാർഷൽ ആർട്സ്, അതാ പഠിക്കുന്നു ഇപ്പം. ബാലഹനുമാന്റെ ഏട്ടനെ പോലെയുണ്ട്. അങ്ങനൊന്നും വിളിക്കണ്ട. അമ്മ കം ഫോർവേഡ് ആൻഡ് ഹെൽപ്പ്. ഹലോ.
ബാലഹനുമാന്റെ ഏട്ടനെ പോലെയുണ്ട്. സിനിമയിൽ വരൂ, സിനിമയിൽ മനസ്സിലായില്ല. ഹായ് മോനു, വാട്ട് ഈസ് യുവർ നെയിം? ഇസ് ബാലഹനുമാൻ യുവർ ഫസ്റ്റ് സീരിയൽ? ബാലഹനുമാൻ അല്ല ഫസ്റ്റ് സീരിയൽ. എൻ്റെ ഫസ്റ്റ് സീരിയൽ എന്നൊക്കെ പറയുമ്പോൾ കുറേ ഉണ്ട്, പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ ഫസ്റ്റ് സീരിയൽ ഏതാണ്. ഞാൻ ചെറുതായിട്ട് ചെറിയ സമയത്തായിരുന്നു ഞാൻ അത് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിങ്കി മോൾ, പിങ്കി മോൾ. ഹലോ, മോൻ്റെ അമ്മ ആരാണോ ഭ്രമണത്തിൽ? എൻ്റെ അമ്മ സരിതാ ബാലകൃഷ്ണൻ എന്ന, സരിതാ ബാലകൃഷ്ണൻ എന്നാണ് പേര്. ഒരു സീരിയൽ ആക്ട്രസ്സാണ്. ഹായ്, സുഖമല്ലേ? ആമി മോള് പറയും. ഞാൻ മോളല്ല, മോനാണ്. കൃഷ്ണമൂർത്തി ഡാൻസറാണോ? ആണ്, ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്, ഇപ്പൊ ചെറുതായിട്ട് ഡാൻസ് കളിക്കും. ഭ്രമണത്തിൽ ആരാ അമ്മ? ഭ്രമണത്തില് എന്റെ അമ്മ സരിതാ ബാലകൃഷ്ണൻ. വില്ലത്തിയായിട്ടാണ് അഭിനയിക്കുന്നത്. കൂടെ ആരാ ഇരിക്കുന്നത്? എന്റെ അമ്മയാണ് അടുത്തിരിക്കുന്നത്. വിഷൻ എ വി ജയർ, വിഷൻ ചേട്ടാ ഹായ്. ബാലഹനുമാൻ എത്രാം ക്ലാസ്സിലാണ്? ബാലഹനുമാൻ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇൻസ്റ്റ ഐ ഡി മാസ്റ്റർ കൃഷ്ണമൂർത്തി എന്ന് അടിച്ചു കൊടുത്താൽ മതി, കിട്ടും. ഹായ്, ഹായ് മോഹൻകുമാർ ചേട്ടാ. ഹായ് വൈഷൻ ചേട്ടാ. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ പ്രദീപ് ചേട്ടാ? ഞാൻ ആകെ തോപ്പാരയിൽ മാത്രമേ ഞാൻ ആക്ട് ചെയ്തിട്ടുള്ളൂ. അതാണ് എൻ്റെ ഫസ്റ്റ് സിനിമ. അതൊരു ബോളിവുഡ് സിനിമയാണ്. മോന്റെ അമ്മ മൗനരകത്തിലുണ്ടോ? ഉണ്ട്, ഇപ്പൊ കട്ടായി, ഇപ്പൊ മാറി. മാസ്റ്റർ കൃഷ്ണമൂർത്തി. ഹായ്, ഹായ്, ഹായ് കിരൺ. സൈനു, സൈനു ചേട്ടാ ഹായ്. കിരൺ എന്റെ നിക്നെയിം ആണ് ചേട്ടാ. നാട്ടിലെവിടെയാണ്? എൻ്റെ നാട് എറണാകുളമാണ്. എൻ്റെ നാട് എറണാകുളമാണ്. ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് സെറ്റിലെ. ഇസ് യുവർ മോം ഇൻ മൗനരാഗം? ഇപ്പോൾ മാറി അമ്മ. അമ്മയ്ക്ക് കോവിഡ് വന്നപ്പോൾ അമ്മ അങ്ങ് മാറി. അമ്മേനോട് മിണ്ട. ഇതെന്റെ ഫസ്റ്റ് ലൈവ് ആണ്. എന്നെ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. എന്നെ എന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് വരട്ടെ. രേവതി ചേച്ചി ഹായ്. കൃഷ്ണ ഹായ്. ഹായ് അലൻ ഹായ്. ഹായ് റാണി ചേച്ചി ഹായ്. ഹായ് പ്രസീത ആൻറ്റി ഹായ്. പ്രദീപ് ചേട്ടാ മഴയില്ല. ഹായ്. അനസ്വര അവന്തിക ഒരു ഹായ് പറയോ. ഹായ്. കയ്യെത്തും ദൂരത്ത് ആദി. മോൻ ഏത് ക്ലാസ്സിലാ? ഞാൻ 6-ാണ്.
ഹായ് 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 ബിഗ് ബോസ് കാണുമോ? ആരാ ഫേവറേറ്റ്? ഞാൻ കാണാറില്ല ആൻറ്റി. ഹായ് അർജുൻ. ഹായ്, എൻ്റെ ശരിക്കുള്ള പേര് കൃഷ്ണമൂർത്തി എന്നാണേ. ഹായ്, അപ്പോൾ വിശേഷങ്ങൾ വല്ലതും ചോദിക്കണോ? എനിക്ക് എന്നാലും ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റൂ. ഹായ്, കൃഷ്ണമൂർത്തി മുടി എപ്പോഴാണ് വെട്ടുന്നത്? ശൈലാശ്രീ രഞ്ജി, എപ്പോഴാണ് വെട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്തോ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് കണ്ടിന്യൂറ്റി ആയി. എൻ്റെ ഇപ്പോൾ ബാലഹനുമാൻ ചെയ്യുന്ന കാരണം കണ്ടിന്യൂറ്റി ആയി ഈ മുടി. അത് കാരണം അത് വെട്ടാൻ പറ്റൂല. നീ അടുത്ത സീരിയൽ നോക്കിക്കോ, ഭയങ്കര മുടിയൊക്കെ സ്റ്റൈലിനായിട്ട് വയ്ക്കും. ഈ സീരിയലിൽ എങ്ങനെയാണ് ഇതായത്? ഈ സീരിയൽ എങ്ങനെ കയറിയ ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ എന്നെ ഡയറക്ടർ സാർ വിളിച്ചു, അപ്പോൾ ഞാൻ എന്താ അത് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ പിന്നെ അവിടുത്തെ പ്രൊഡ്യൂസർ സാറ് കുറേ ഓഡീഷനൊക്കെ നടത്തി, ഓഡീഷൻ നടത്തി എൻ്റെ അടുത്ത് ദേഷ്യത്തിൽ ആക്ട് ചെയ്യാൻ പറഞ്ഞു. അതുപോലെ ദേഷ്യത്തിൽ ആക്ട് ചെയ്തു, സങ്കടമായിട്ട് ആക്ട് ചെയ്യാൻ പറഞ്ഞു, അതുപോലെ തന്നെ ആക്ട് ചെയ്തു. അപ്പം അങ്ങനെ ഞാൻ കയറി. ലവ് യു കിരൺ. പ്രസീത ആൻറ്റി, താങ്ക് യു. ഐ ലവ് യു ടു. തൃശ്ശൂർ ഗടികളുടെയും കുവൈറ്റിലെ. ആ ഓക്കെ. വീട് എവിടെയാ? വീട് ശില്പ ചേച്ചി, വീട് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ വഴയിലേല്. പണ്ട് ഞങ്ങൾ വൈറ്റിലയിലായിരുന്നു. ഞാൻ സീരിയൽ കാണാത്തത് കൊണ്ട് അറിയില്ല. അത് കുഴപ്പമില്ല, ഇനി മുതൽ സീരിയൽ കാണണം. നിരുപൻ ചേട്ടാ, ഇനി മുതൽ കാണണം. ഡിന്നർ കഴിച്ചോ? യെസ് കഴിച്ചു. ഡാ കിരണെ, നമുക്ക് തമിഴ് നാട്ടിൽ പോണ്ടേ? എപ്പോ? കിച്ചൺ മാജിക്കിലില്ലേ അമ്മ? ആ പിന്നെ ഉണ്ടല്ലോ. കിരൺ ഓൾ സപ്പോർട്ട്. ഹാനി ചേച്ചി താങ്ക് യു. എൻ്റെ ഫേവറേറ്റ് സ്പോർട്? സ്പോർട്ട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ എൻ്റെ ഫേവറേറ്റ് സ്പോർട്ട് ഫുട്ബോളും ക്രിക്കറ്റും ആണ്. ഒരു ഹായ് തരുമോ? തമീൻ ടി ബി വൈ. ഹായ് കൃഷ്ണമൂർത്തി, അമ്മ പണ്ടേ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു. ആ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു. ഹായ് ഹായ് വിവേക് പി വി. അബ്ദേഷ് ഗുപ്ത ലവ്. എൻ്റെ ഫേവറേറ്റ് ഡിഷ്? ഫേവറേറ്റ് ഡിഷ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ബർഗറൊക്കെ ഇഷ്ടം, പക്ഷെ അമ്മ ഹെൽത്തി ആയിട്ടുള്ള സാധനം തരുള്ളൂ. സുഖമല്ലേ മോനെ? ആദ്യയുടെയും പവിത്രയുടെയും പേരെന്താ? ആദ്യയുടെ പേര് ഗ്യാൻദേവ് എന്ന്, ആദ്യമായിട്ട് അഭിനയിക്കുന്നതിൻ്റെ പേര് ഗ്യാൻദേവ് എന്നാണ്. പവിത്ര എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്നതിൻ്റെ പേര് പിങ്കിയും അല്ലെങ്കിൽ പ്രതിന ബെനഡിക്റ്റ് എന്നും പറയും. ഹായ് മോനു. ഹായ് ഹായ് അനുചേച്ചി. കിരൺ നന്നായി അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ഓ താങ്ക് യു, താങ്ക് യു പ്രസീത. പ്രസീത ആൻറ്റി താങ്ക് യു. ബാക്കി മൂന്ന് പേരോടും എൻ്റെ മോൻ്റെ സായുജ് അന്വേഷണം പറയണേ. ഓ പറയാം. പവിത്രയുടെയും ആദ്യയുടെയും നെയിം എന്താ? പവിത്രയുടെ പേര് റിയൽ നെയിം ആണോ? ആ റിയൽ നെയിം പിങ്കി അല്ലെങ്കിൽ പ്രതിന ബെനഡിക്റ്റ് എന്നാണ്. ആദ്യമായിട്ട് അഭിനയിക്കുന്നതിൻ്റെ പേര് ഗ്യാൻദേവ് എന്നാണ്. പ്രസീതാൻ്റെ ചിക്കൻ ഇഷ്ടമല്ലേ? പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഹൈറ്റ് എത്ര മോനെ? മുടി മോനെ മുടിയൊന്നും വെട്ടണ്ടേ, നിനക്ക് ഇഷ്ടമാണേൽ വളർത്തിക്കുന്നു വളർത്തിക്കോ.
എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടം മുടി വളർത്തുന്നത്. ഇത് ആദ്യം കൊറോണ ആയിരുന്നു, പക്ഷെ പെട്ടെന്ന് അങ്ങ് സ്റ്റൈലായിട്ട് കിടക്കട്ടെ എന്ന് അമ്മ പറഞ്ഞു, അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ മുടി വളർത്തിയത്. മുടി കിടുവാട്ടോ, അതെന്താ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എൻജോയ് ചെയ്യാറുണ്ടോ? പിന്നെ എൻജോയ് ചെയ്യാറുണ്ട്, ആശാൻ്റെ എൻജോയ് ചെയ്യാറുണ്ട് നന്നായിട്ട്. നല്ല അതാണ് ഇപ്പോൾ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വരുന്നത്. കൃഷ്ണമൂർത്തിയും പിങ്കിയും സെയിം ഏജ് ആണോ? ആണോന്ന്, സെയിം ഏജ് തന്നെ, 11 ഇയേഴ്സ് ഓൾഡ് ആണ്. പക്ഷെ ഒരു എത്ര മാസം മൂത്തത് വരുന്നത് അതൊന്നും അറിഞ്ഞൂടാ. ഞങ്ങൾ രണ്ടുപേരും സെയിം ഏജ് തന്നെ. ഹായ് ഹായ് വിപിൻ തക്കു, ഹിയർ ഹനു ലൈവിലുണ്ടോ? ഹനു മനസ്സിലായില്ല. ഫസ്റ്റ് സീരിയലാണോ? അനുശ്രീ ചേച്ചി അല്ല, ഇത് കുറേ സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ജാഗ്രത, ആത്മസഖി, ചാക്കോയി മേരി, അങ്ങനെ കുറേ അഭിനയിച്ചിട്ടുണ്ട്. ടെൽ അബൌട്ട് യുവർ ഫാമിലി. ആദർശ് ചേട്ടാ, എൻ്റെ ഫാമിലി, എനിക്കൊരു എൻ്റെ അമ്മച്ചിയുണ്ട്. അമ്മച്ചിയെന്ന് വെച്ചാൽ എൻ്റെ അമ്മൂമ്മേനെയാണ് പറയണത്. പിന്നെ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ അച്ഛനെ തന്നെ. പിന്നെ അച്ചാച്ചനുണ്ട്, അച്ചാമ്മയുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഞങ്ങളുടെ ഫാമിലിയിൽ. പിന്നെ അവരൊക്കെ ഞങ്ങൾ ചില സമയത്തൊക്കെ ഇതാ. ഹനു ചേച്ചി, ഫേവറേറ്റ് ആക്ടർ ആരാ? ഫേവറേറ്റ് ആക്ടർ വിജയ്, വിജയ് മോഹൻലാലും ഒക്കെ മാത്രമേ പറയാൻ പറ്റൂ. അമ്മ ഷൂട്ടിലാണോ ഇപ്പോൾ? അമ്മ ഷൂട്ടിൽ അല്ല, ഇപ്പൊ വീട്ടിലുണ്ട്. ഹായ് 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 അമൽ ചേട്ടാ, മുടിയൊന്നും അഴിക്കുവോ? അഴിക്കാവോ? ഉറപ്പായിട്ടും ഇപ്പൊ അഴിക്കണോന്ന്. ഓക്കെ, അഴിക്കാം. സരിതേ, യുവർ മോമിനെ ബിന്ദു എന്ന് വിളിക്കുന്നത് എന്താ? ബിന്ദു എന്ന് വിളിക്കുന്നത്, അത് എൻ്റെ അമ്മയുടെ അമ്മ വിളിക്കുന്ന എനിക്കറിഞ്ഞൂടാ. ഹനു അനു, അനു ചേച്ചി വിജയ്, അനു ചേച്ചി വിജയ് ഫാനാണോ? ഹായ് അമ്മ സുഖമാണോ? അമ്മ സുഖമാണ്. അനുവിനോട് പ്രത്യേക അന്വേഷണം പറയണേ കിരൺ മോനെ, ഉറപ്പായിട്ടും. സൂപ്പർ ഹെയർ, താങ്ക് യു താങ്ക് യു. കൃഷ്ണമൂർത്തിയുടെ നല്ല ആക്ടിംഗ് ആണ്. താങ്ക് യു അക്ഷയ് ചേട്ടാ, താങ്ക് യു. കിരൺ, ആദർശ് പി എസ് പേര് സരസവിലാസം ഹനുമാൻ, മനസ്സിലായില്ല. എത്രയിലാ പഠിക്കുന്നേ? ഞാൻ 6th. ഗുഡ് ആക്ടിങ് കിരൺ. തെരേ സ്റ്റേച്ചി, താങ്ക് യു. ആണു ഞാൻ ആരാണെന്ന് മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി. മായമ്മയായിട്ട് അഭിനയിക്കുന്ന ഹനു ചേച്ചി. മോഹൻകുമാർ, ഹൗ ആർ യു ബ്രോ? ഐ ആം ഫൈൻ ബ്രോ, താങ്ക് യു. പഠിക്കാൻ എങ്ങനെ? പഠിക്കാൻ പറ്റില്ല, ചില സമയത്തൊക്കെ മാത്രമേ പഠിക്കാറുള്ളൂ. കിട്ടുന്ന അത്രയും ഞങ്ങൾ പഠിക്കും. ഫുഡ് കഴിച്ചോ? യെസ് കഴിച്ചു കഴിച്ചു. മോഹനേഷ് ചേട്ടാ കഴിച്ചു. അനു ചേച്ചി അത് മതി. മുട്ട കിട്ടിയിട്ടുണ്ടോ? 2nd ക്ലാസ്സിൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മലയാളം 2nd ക്ലാസ്സിൽ ഭയങ്കര കംഫർട്ടബിൾ അല്ലായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. സീരിയൽ വിശേഷം പറ. സീരിയലിൻ്റെ വിശേഷം അങ്ങനെയൊന്നുമില്ല, നല്ല എൻജോയ്മെൻ്റ് ആണ്, പൊളിയാണ്. ഞങ്ങൾ എല്ലാ ദിവസമൊക്കെ കളിക്കും. അതിൻ്റെ ഇടയിൽ ചില ദിവസമൊക്കെ വഴക്കൊക്കെ ഉണ്ടാവും. സെറ്റിൽ എക്സ്പീരിയൻസ് പറയാവോ? അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതാ സീരിയൽ? ബാലഹനുമാൻ. എല്ലാ ദിവസവും കാണണം നിയാസ് ചേട്ടാ.
അത് 6 മണിക്കാണ് തുടങ്ങുന്നത്. ഹായ്, മൈ നെയിം ഇസ് അശ്വിൻ, ഐ എം സ്റ്റഡിങ് 9th. യു മോഹൻകുമാർ ചേട്ടാ, ഞാൻ 6-ലാണ് പഠിക്കുന്നത്. കൃഷ്ണമൂർത്തി, എൻ്റെ വക എല്ലാ സപ്പോർട്ടും ടു ദ ബോൾ ബാലൻ മൈ ഫാമിലി. താങ്ക് യു, താങ്ക് യു, താങ്ക് യു അക്ഷയ് ചേട്ടാ. ബാലന്മാൻ സീരിയൽ സൂപ്പർ. താങ്ക് യു ഷീജ ചേച്ചി. മോനെ, ഹനു ഏത് ക്ലാസ്സിലാ? മറ്റു രണ്ടു പേരും ഏത് ക്ലാസ്സിലാ? ബാലഹനുമാനായിട്ട് അഭിനയിക്കുന്ന ആദർശേട്ടൻ 10-ലാണ് പഠിക്കുന്നത് ഇപ്പോൾ. പിന്നെ മറ്റേ ചെറിയ കൊച്ചൻ 2-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചെറിയ കൊച്ചൻ എന്ന് പറയുമ്പോൾ ഗ്യാൻദേവ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ പിങ്കി എൻ്റെ സെയിം ക്ലാസ്സിൽ തന്നെ 6-ാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നത്. ബാലഹനുമാൻ 6 PM ഓൺലി ഓൺ ഏഷ്യാനെറ്റ്. മോന് കുബൂസും തൈരും എടുക്കട്ടെ. വേണ്ട, ആവശ്യമില്ല. എനിക്ക് മയണൈസാണ് ഇഷ്ടം, തൈര് ഇഷ്ടമല്ല. മോൻ ഏത് സ്കൂളിലാണ്? ഞാൻ പണ്ട് സേക്കട്ടാട്ടിലായിരുന്നു പഠിച്ചത്. ഇപ്പം ഞാൻ സരസ്വതി വിദ്യാലയയിലാണ് പഠിക്കുന്നത്. ഇപ്പം ഇത് ഇവിടെ വട്ടിയൂർക്കാവല്ലേ, ട്രിവാൻഡ്രം. ആര്യ ബാബു എ ബി ലവ്. ഹായ് മുത്തേ. ഹായ് പ്രകാശ് ചേട്ടാ, ഇന്ന് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു? ഇന്ന് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല. ബാലഹനുമാൻ സീരിയൽ മൈ ഫേവറേറ്റ്. ജോസ്മോൻ ചേട്ടാ, അതുപോലെ തന്നെ എല്ലാ ദിവസവും ഫേവറേറ്റ് ആയിരിക്കണം. കൃഷ്ണമൂർത്തി, മൂത്രി മുടി കാണിക്കൂ. മുടി കാണിക്കാൻ എനിക്ക് അഴിക്കാൻ ഒറ്റ മിനിറ്റ്. സ്കൂൾ ഏതാ? സരസ്വതി വിദ്യാലയ. സെറ്റിൽ ആരെയാ ഇഷ്ടം? സെറ്റിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഹനുമാനായിട്ടാണ്. ഹനുമാനായിട്ട് അഭിനയിക്കുന്ന ആദർശ് PS. ഇങ്കിൽ ലൈവിലുണ്ട്, ഒരു ഹായ് പറയുമോ? ഉറപ്പായിട്ടും. ഇപ്പം ലൈവ് പറയരുത്, പിന്നെ പറയണം. ഇപ്പം ലൈവ് പറയരുത്. ഞാൻ വരും, ഉറപ്പായിട്ടും വരും. പ്രസീത ആൻറ്റി. സോണിയ സാജൻ, ബോയ് ഓർ ഗേൾ? ബോയ്. ഹായ് ഇങ്കി. ഹനുമോന് ആക്ടിങ് ഇഷ്ടമാണ്? താങ്ക് യു. അയ്യോ, ഇത് അടിക്കാനും പറ്റുന്നില്ലല്ലോ. സച്ചു എന്ന കുട്ടിക്ക് ഹായ് പറയോ. സച്ചു ഹായ്. CBSE ആണോ? യെസ് ആണ്. ബാലഹനുമാൻ സീരിയൽ എങ്ങനെ വന്നു? പ്രൊഡ്യൂസർ സാറ് ചേ ഡയറക്ടർ സാർ എന്നെ വിളിച്ചു. ഡയറക്ടർ സാറിൻ്റെ പേര് അഖിലേഷ് അങ്കിൾ എന്നാണ്. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തു. അത് അക്സെപ്റ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്ത് പിന്നെ പ്രൊഡ്യൂസർ സാർ എനിക്ക് മാത്രമായിട്ട് ഒരു ഓഡിഷൻ നടത്തി. ആ ഓഡിഷനിൽ അങ്ങനെ ആംഗറായിട്ട് നല്ല ദേഷ്യത്തിൽ അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ അഭിനയിച്ചു. കരയാൻ പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ അഭിനയിച്ചു. നല്ല ഹാപ്പി ആയിട്ട് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ അഭിനയിച്ചു. ബാലഹനുമാൻ ഇസ് മൈ ഫേവറേറ്റ് സീരിയൽ ആൻഡ് കൃഷ്ണമൂർത്തി ഓൾസോ വൺ ഓഫ് മൈ ഫേവറേറ്റ് ആക്ടർ ഇൻ ബാലഹനുമാൻ. ഓ താങ്ക് യു. താങ്ക് യു അക്ഷയ് ചേട്ടാ. സച്ചു ചേട്ടന്, എൻ്റെ വക എല്ലാ മക്കൾക്കും അയ്യോ അത് കാണാൻ പറ്റുന്നില്ലല്ലോ. ആ ഒരു ബിഗ് ഗുഡ് നൈറ്റ് ഉമ്മ. എല്ലാവർക്കും സീരിയൽ എന്നും കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. ഓ രാജലക്ഷ്മി, രാജലക്ഷ്മി ചേച്ചി താങ്ക് യു. ഞാൻ എല്ലാവരുടെ അടുത്തും പറയാം ഗുഡ് നൈറ്റും ഒരു ഉമ്മയും എല്ലാവർക്കും കൊടുത്തേക്കാം. ആൻറ്റിയുടെ വക, പ്ലീസ് ഇൻട്രൊഡക്ഷൻ തരുവോ? എൻ്റെ പേര് കൃഷ്ണമൂർത്തി എന്നാണ്. ഞാൻ 6th പഠിക്കുന്നത്. എൻ്റെ ഇപ്പോൾ സരസ്വതി വിദ്യാലയം എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ് പഠിക്കുന്നത്. CBSE ആണ് ഇത്. രജിത തച്ചമ്പലത്ത്, സൂപ്പർ ആക്ടിങ്. താങ്ക് യു രജിത ചേച്ചി. പവിത്ര റിയൽ നെയിം, പവിത്രയുടെ റിയൽ നെയിം ആ പിങ്കി. പ്രദുന ബെനഡിക്റ്റ്. മോഹൻ കുമാർ ചേട്ടാ, ചേട്ട ഹായ് താ പ്ലീസ്. ചേട്ടാന്നൊന്നും വിളിക്കണ്ട.
എല്ലാവർക്കും വേണ്ടി ഒരു സോങ് പാടുമോ? നീർമിടി അത് വേണോ? ലല്ലല്ലം ചൊല്ലുന്ന പാടാം. ഭയങ്കര സ്പീഡായിരിക്കും ലല്ലല്ലം ചൊല്ലുന്ന, അത് കാരണം ഒന്ന് പാടട്ടെ. പാടുക, പാടുകയാണെങ്കിൽ ഒന്ന് റിപ്ലൈ തരണം, എന്നാലും എനിക്കൊന്ന് ഇത് കിട്ടുള്ളൂ, പവർ കിട്ടുള്ളൂ. ലല്ലെല്ലാം ചൊല്ലുന്ന ചെല്ല കിളികളെ മേടം കുരുക്കും കടൻ കഥൈ കഥൈ കഥയ്ക്കുത്തരം തേടുവാൻ കൂടാമോ? ഇല്ലെങ്കിൽ സുല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം. നീലക്കുരുവികളും ചോലപ്പറവകളും മേളിച്ച കാട്ടിലെങ്ങോ ഒരു വേടം വല വിരിച്ചു. ഇത്തിരി വിത്തെറിഞ്ഞു, ഒത്തിരി കൊത്തെറിഞ്ഞു, പക്ഷികൾ വന്നണഞ്ഞു, പാവങ്ങൾ എന്തറിഞ്ഞു. കാലെടുത്തു കുക്കുടുക്കി, കൊക്കെടുത്തു മേലൊടുക്കി, തച്ചും ചെറുകെട്ടടിച്ചു, ആ പാവങ്ങൾ ആ വലയ്ക്കുള്ളിൽ കുഴഞ്ഞുപോയി. എനിക്ക് അത്രേ പാടാൻ അറിയുള്ളൂ. താങ്ക് യു. എന്തായാലും ആ സിംഗിങ് ഇഷ്ടപ്പെട്ടോ എന്ന് പറയോ. ഫ്യൂച്ചറിൽ ആരാകാനാ ഇഷ്ടം? സന്ധ്യ ചേച്ചി. സന്ധ്യ ചേച്ചി, എനിക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു ഭയങ്കര ഹാർഡായിട്ട് തോന്നുന്ന ഒരു ഇതാണ്. നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷേ എനിക്ക് ആർമിയിൽ ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിൽ ഞാൻ ചേർന്നിരിക്കും. സുജിൻ ക്ലാപ്പ്. പ്രദീപ് ചേട്ടാ, ലവ്. സുജിൻ ചേട്ടാ ഒരു ക്ലാപ്പ്. സൂപ്പർ. വാസുദേവ് ശിവദാസ് ചേട്ടാ, താങ്ക് യു, താങ്ക് യു. പാട്ട് സൂപ്പറാണ്, താങ്ക് യു. അനു ചേച്ചി, നൈസ് സിംഗ്, താങ്ക് യു. ഞാൻ എൻ്റെ മുടി അഴിച്ചു നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ. ഞാൻ എൻ്റെ സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. സൈഡാക്കി എന്നെ പൊളിയാണോ എന്നൊന്ന് പറയണേ. പൊളിയാണ്. ആർമി പ്രൗഡ്. ഐ ആം വെരി പ്രൗഡ് ടു ബി ആൻ ഇന്ത്യൻ ആൻഡ് ഓൾസോ ബി ആൻ ആർമി. പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ട്, താങ്ക് യു. ഹനു ചേച്ചി പ്രൗഡ് സല്യൂട്ട്. പാട്ട് സൂപ്പർ, ബട്ട് ഹൈറ്റ് എത്രയാ പറയോ? അതെനിക്ക് അറിഞ്ഞൂടെ എൻ്റെ ഹൈറ്റ് എത്രയാന്ന്. ഇംഗ്ലീഷ് സോങ് പാട്ടാമോ? എനിക്ക് പാടണോ? ഇംഗ്ലീഷ് സോങ് പാടാനാണെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ. നിക്ക് പാടാ. നീയോ ഇംഗ്ലീഷ് സോങ് ഏത് പാടും? എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എനിക്കത് പാടാൻ പറ്റില്ല. ഓ ഗുഡ് സോങ് അണിയ. രജിത് ചേട്ടാ, ഓ താങ്ക് യു, താങ്ക് യു. ആ ഒരു ഇംഗ്ലീഷ് സോങ് പാടാം. എനിക്ക് ആകെ ഇത്തിരി ലൈൻസേ പാടാൻ പറ്റുള്ളൂ. I said, ooh, I'm blinded by the lights. എനിക്ക് പാടാൻ പറ്റില്ല, എനിക്ക് നാണോ ആവണമെന്ന്. പക്ഷെ സൂപ്പർ അഭിനയം ആണ് കേട്ടോ മോനെ. ഓ സോ താങ്ക് യു, താങ്ക് യു. ശ്രീകല, താങ്ക് യു. ക്ലാപ്പ് തന്നാൽ താങ്ക് യു. CBSE ആണോ? യെസ് CBSE ആണ്. ഫ്യൂച്ചറിൽ ഒരു സയൻറ്റിസ്റ്റ് ആവണം. ആർക്ക് ചേട്ടനാണോ? അങ്ങനെ തന്നെ ആവട്ടെ. പ്രദീപ് ചേട്ടാ ഒരു ഹിന്ദി സോങ് പാടുവോ? എങ്ങനെ എനിക്ക് ഹിന്ദി സോങ് ഒന്ന് പറഞ്ഞുകൂടാ. ഹായ് പറയോ. ഹായ് കിരൺ. സൈനു മത്തൂർ. കിരൺ യെസ്, എന്താണ് വിളിച്ചത് പറയൂ. സൂപ്പർ ആയിട്ടുണ്ട് ആക്ടിങ്. സോണി ചേച്ചി താങ്ക് യു. ഫേവറേറ്റ് ആക്ടർ ആരാണ്? മലയാളത്തിൽ എനിക്ക് മോഹൻലാലിനെയാണ് ഇഷ്ടം, തമിഴിലെനിക്ക് വിജയിനെ ഇഷ്ടം. ഇത്രം ക്ലാസ്സിലെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഞാൻ സുനന്ദ ചേച്ചി റിപ്ലൈ ഇപ്പം തരാം. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഹായ് മോനെ. ഹായ്. അമ്മയെ പോലെ ആക്ടിങ് പ്രൊഫഷൻ ആകാനാണോ കിരൺ ഇഷ്ടം? യെസ്, എനിക്ക് അങ്ങനെ ഇഷ്ടമാണ്. പക്ഷേ ഫസ്റ്റ് ആർമി പോകണം, പിന്നെയാണ് എനിക്ക് ഇതിൽ ചേരേണ്ടത്. അതിലൊക്കെ റിട്ടയർ ആയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പഠിക്കും, പിന്നെ ഞാൻ ആക്ടിങ്ങിനൊക്കെ പോകും.
അയ്യോ ആ അലിൻഡ എം ജോൺ ഹായ് പഠിക്കാൻ മിടക്കനാണോ പഠിക്കാൻ മിടക്കനാണോ എന്നൊക്കെ പറയാൻ പറ്റില്ല അത് എൻ്റെ അമ്മയ്ക്കും അച്ഛനും മാത്രമേ അറിയുള്ളൂ ഒരു തമിഴ് സോങ് പാടും തമിഴ് സോങ് എനിക്ക് പാടാൻ അറിയില്ല പ്രദീപ് ചേട്ടാ എൻ്റെ മക്കളോടും എന്തു പറയാം ഹായ് ഹായ് മോഹൻ കുമാർ ഹായ് ഹൗ ആർ യു ഐ ആം ഫൈൻ താങ്ക് യു മോഹൻ ചേട്ടാ അണ്ണാ ഇങ്കി ഹായ് ഇങ്കി ഇങ്കി ബാബേ ഉമ്മ അമ്മ സൂപ്പർ ഹെയർ താങ്ക് യു ഞാനും സിക്സ്ത്തിലാണേ ദീപാ ചേച്ചി അതോ ചേട്ടൻ ഞാൻ സിക്സ്ത്തിലാണ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഞാൻ സിക്സ്ത്തിലാണ് പഠിക്കുന്നത് എൻ്റെ മക്കളോടൊരു ഹായ് പറയോ ഹായ് ഹായ് എല്ലാവർക്കും നവ്യജിത്ത് നവ്യജിത്ത് ചേട്ടാ ഹായ് എല്ലാം മോൻ്റെ അടുത്ത് എല്ലാവരുടെ ഹായ് പറഞ്ഞേക്ക് അവരുടെ നെയിം അർജു ആൻഡ് കിട്ടു അർജു ഹായ് കിട്ടു ഹായ് മാപ്പിള പാട്ട് പാടുമോ മാപ്പിള പാട്ട് പാടുമോ എന്ന് പറഞ്ഞേനാ എനിക്ക് മനസ്സിലായില്ല റിയാസ് ചേട്ടാ ഹലോ ഹലോ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഞാൻ സിക്സ്ത്തിലാണ് പഠിക്കുന്നത് ആര്യനോട് ഒരു ഹായ് യെസ് ഹായ് ആര്യ ഹായ് ആര്യൻ അയ്യോ സോറി ഹായ് ആര്യൻ ഇൻസ്റ്റ ഐ ഡി മാസ്റ്റർ കൃഷ്ണമൂർത്തി എന്നാണ് മാസ്റ്റർ എന്നിട്ട് ഒരു താഴൊരു ഡാഷ് അങ്ങനെ കൃഷ്ണമൂർത്തി പിന്നെ ഒരു ഡാഷ് കൃഷ്ണമൂർത്തി ഹെയർ സ്റ്റൈൽ പൊളി ആയിട്ടുണ്ട് ഇപ്പം ചീവി വൃത്തിയാക്കിയതേ ഉള്ളൂ അതിൻ്റെ കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയൂ ഏട്ടാ വീട്ടിൽ ആരൊക്കെ ഉണ്ട് വീട്ടിൽ എൻ്റെ അമ്മയുണ്ട് ഇപ്പം എൻ്റെ അമ്മയും അച്ഛനും ഉള്ളൂ പിന്നെ ബാക്കി എൻ്റെ അമ്മമ്മ എൻ്റെ അച്ഛാമ്മ എൻ്റെ അച്ഛാച്ചൻ അവരെല്ലാവരും എറണാകുളത്താണ് എനിക്കൊരു ഹായ് തരുമോ ദീപ ചേട്ടാ ഹായ് രജീഷ് ചേട്ടാ ഹായ് അഭിനയം സൂപ്പറാണ് ഓ താങ്ക് യു ഹനു ചേച്ചി അത് തന്നെ അങ്ങനെ അടിച്ചു കൊടുത്താൽ മതി മാസ്റ്റർ കൃഷ്ണമൂർത്തി വിശാഖ് ശാന്തി ഹായ് ഇതിനു മുൻപ് അഭിനയിച്ച സീരിയലുകൾ പറയാമോ ഇതിനു മുമ്പേ അഭിനയിച്ചിട്ടുള്ള സീരിയല് ജാഗ്രത ആത്മസഖി ചാക്കോയും മേരിയും അങ്ങനെ കുറേലൊക്കെ അഭിനയിച്ചിട്ടുള്ളു അമ്മേനെ കാണിക്കുമോ അമ്മേനെ കാണിക്കുകയാണെങ്കിൽ അമ്മ ഇപ്പം അടുത്തില്ല ഹായ് ഗുഡ് നൈറ്റ് ബ്രോ ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടാ മലയാളം ഓൾഡ് സോങ് പാടുമോ ഓൾഡ് സോങ് പാടുമോ ഓക്കെ പാടാം നീർമിഴിപ്പീലിയിൽ നീർമളി ഓ എനിക്ക് ഞാൻ മറന്നു പോകണല്ലോ പണ്ടൊക്കെ പഠിച്ചുള്ള കാരണം ഇപ്പം അത് ഓർമ്മയില്ല വേറെ പാട്ട് പാടാം ലല്ലെല്ലാം ചൊല്ലുന്ന ഒന്നും കൂടി പാടാം അല്ലെങ്കിൽ വേണ്ട നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നറിയോ മറന്നുപോയി ചേട്ടാ ഇപ്പൊ ഒന്നും പാടാൻ പറ്റില്ല ഞാൻ പിന്നെ പഠിച്ചിട്ട് പാടാം അവിടെ എവിടെയാണ് വീട് രൂപ ചേച്ചി എൻ്റെ വീട് പണ്ട് എറണാകുളത്തായിരുന്നു വൈറ്റിലയിൽ ഇപ്പം വഴയിലയിലാണ് ഭ്രമണം സീരിയലിലെ കുറച്ചു എന്താ പറയാനുള്ളത് ഭ്രമണം സീരിയലിനെ പറ്റി അങ്ങനൊന്നും പറയാനൊന്നുമില്ല എൻ്റെ അമ്മയും ഞാനും അങ്ങനെ അഭിനയിച്ചു ഞങ്ങളുടെ അച്ചാമ്മയ്ക്ക് ഒരു ഹായ് പറയോ അച്ചാമ്മ ഹായ് നവ്യ ചേച്ചി ഞാൻ പറഞ്ഞു
വിശാഖ് നടേശൻ. ഹായ് വിശാഖ്, വിശാഖ് ചേട്ടാ, ഷൂട്ട് എവിടെയാ? ഷൂട്ട് എവിടെയാ നടക്കുന്നത്? ഷൂട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് ബാലരാമപുരത്താണ്. അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്, കുറേ കുറേ സ്ഥലത്തൊക്കെ പോയി അങ്ങനെ കുറേ വീടുകളൊക്കെ ഉണ്ട്. വിശാഖ് നടേശൻ ഹായ്, വിശാഖ് നടേശൻ ഹായ്. നിറത്തിലെ പാട്ട് പാടൂ അരുള. അമ്മ ഇപ്പോൾ ഏത് സീരിയലാണ് അഭിനയിക്കുന്നത്? അമ്മ ഇപ്പോൾ പ്രിയങ്കരിയിലാണ് അഭിനയിക്കുന്നത്, ഫ്ലവേഴ്സിൽ. എപ്പോഴും കാണണം. ഷൂട്ടിംഗ് എവിടെയാ? ഷൂട്ടിംഗ് ട്രിവാൻഡ്രത്ത് തന്നെ, ബാലരാമപുരം. അമ്മൽ സൂപ്പർ പാട്ട്, താങ്ക് യു. ഹായ് അക്ഷയം, ഹായ് വിശാഖ്, ഹായ് വിശാഖ് ചേട്ടാ. ഒറ്റ മോനാണോ? യെസ്, ഞാൻ ഒറ്റ മോനാണ്. പിന്നെ എനിക്ക് കുറേ കസിനൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ ഒറ്റ മോനാണ്. അമ്മയുടെ പേരെന്താ? സരിത ബാലകൃഷ്ണൻ. ഒരു മകനെ പാരൻ്റസിനു, മനസ്സിലായില്ല. ഉണ്ണിച്ചേട്ട മനസ്സിലായില്ല. മോനിഷ് എ, താങ്ക് യു, താങ്ക് യു സൂ ഫോർ എൻ്റെ സൂപ്പർ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞതിൽ. ഞാൻ എല്ലാവരുടെ അടുത്തും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിന് നിങ്ങളെല്ലാവരും ഒന്ന് ആൻസർ ചെയ്യണം. ഈ ഈ ഷൂട്ടിംഗ് സെറ്റിൽ ഈ ബാലഹനുമാനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുട്ടികളിൽ ആരാ? ഏറ്റവും ഇഷ്ടമുള്ളത് ആരാ കുട്ടികളിൽ? ഹായ് കൃഷ്ണമൂർത്തി, മോൻ്റെ സീരിയൽ സുഖമാണ് ബ്രോ, സുഖം സുഖം. വിശാഖ്നദേശൻ, വിശാഖ്നദേശൻ കിര ആക്ടിങ് സൂപ്പറാ, ലവ് യു മുത്തേ. ലവ് യു ചേട്ടാ, ലവ് യു സാബു, സാബു ചേട്ടാ. ഇൻസ്റ്റാഗ്രാം നെയിം എന്താണ് പറയോ, പറയാമോ? മാസ്റ്റർ കൃഷ്ണമൂർത്തി, മാസ്റ്റർ എന്നിട്ട് താഴെ ഒരു ഡാഷ് എന്നിട്ട് ഒരു കൃഷ്ണമൂർത്തി. മോനെ തന്നെ. വിച്ച് സബ്ജക്ട് യുവർ ഫേവറേറ്റ്? എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ഇംഗ്ലീഷ് മാത്സും ആണ്. പക്ഷേ മാത്സ് ചില സമയത്ത് എനിക്ക് വെറുപ്പും, ചില സമയത്ത് മാത്രം ഫണ്ണ്, നല്ല ഈസി ആയിട്ട് പഠിക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അമ്മേൻ്റെ പേരെന്താ? സരിതാ ബാലകൃഷ്ണൻ. ഹായ് സുഖമാണോ? യെസ് സുഖമാണ് അക്ഷയ് ചേട്ടാ. ഞാൻ ഇൻസ്റ്റയിൽ വരുന്ന അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും വരും. ഞാൻ ചില സമയത്തൊക്കെ റീൽസ് കാണാൻ വേണ്ടി വരും. വാസുദേവ് ശിവദാസ്, അത് അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ എഴുതണം മാസ്റ്റർ കൃഷ്ണമൂർത്തി. കോളേജ് കുട്ടി പോലുണ്ടല്ലോ. അത് ചിക്കൻ കഴിച്ചിട്ടാ. കോളേജ് കുട്ടി പോലെ ഉണ്ടല്ലോ. വീട് എവിടെയാ? എൻ്റെ വീട് വഴിയിലാണ്, പണ്ട് എറണാകുളത്തില് വൈറ്റിലയിലായിരുന്നു. ഹായ് മോനി. ഹായ് സിരിൽ ചേട്ടാ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുമോ? ആ തരാം. കോളേജ് കുട്ടി പോലെ ഉണ്ടല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു റൂളുണ്ട്. എൻ്റെ സീരിയൽ കാണാൻ, എൻ്റെ അല്ല, ഞങ്ങളുടെ ബാലഹനുമാൻ സെറ്റില്, അങ്ങനെ പറയണ്ട, ഞങ്ങളുടെ സീരിയൽ സെറ്റ് തെറ്റിപ്പോയി, ഞങ്ങളുടെ സീരിയൽ കാണുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ റിപ്ലൈ തരുള്ളൂ, അല്ലെങ്കിൽ തരില്ല. അതൊരു റൂളാണ്. ഇംഗ്ലീഷിൽ എന്തേലും പറയൂ. ഇംഗ്ലീഷിൽ ഉണ്ണിച്ചേട്ട, അർജുൻ കൃഷ്ണമൂർത്തി ആണ് ഇഷ്ടം, എല്ലാവരും നന്നായി ആക്ട് ചെയ്യുന്നുണ്ട്. അർജുനാണ് ഇഷ്ടം. നിക്ക് ഒറ്റ മിനിറ്റ്, എവിടെ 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 കാണുന്നില്ലല്ലോ. അതിനൊരു ലൈക്ക് തരാനായിരുന്നു, ഛേ പോയി. എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റും ഇംഗ്ലീഷാണ്. നമ്മൾ രണ്ടൊരു സെയിം പിച്ച് ആണെന്നാ തോന്നുന്നു ഉണ്ണിച്ചേട്ട. യെസ് സപ്പോർട്ട് ഓൾ ബാലന്മാൻ ടീം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മായമ്മ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ബാലന്മാൻ ടീം സപ്പോർട്ട് ചെയ്തിരിക്കണം. പവിത്രയുടെ പേരെന്താണ്?
പവിത്രേട്ട് അഭിനയിക്കുന്ന പിങ്കി എന്ന് ഞങ്ങൾ വിളിക്കും. ശരിക്കുള്ള പേര് പ്രതിന ബെനഡിക്റ്റ് എന്നാണ്. സരിതാ ബാലകൃഷ്ണ, ശ്രീകല ചേച്ചി സരിതാ ബാലകൃഷ്ണനാണോ മദേഴ്സിൻ്റെ മദർ? യെസ്, എൻ്റെ അമ്മയുടെ പേര് സരിതാ ബാലകൃഷ്ണൻ എന്നാണ്. ബാലഹനുമാൻ ഡയറക്ടർ ആരാണ് മോനെ? അഖിലേഷ് സാറാണ് ഞങ്ങളുടെ ബാലഹനുമാൻ്റെ ഡയറക്ടർ. മേലെ മാനത്തെ ഈശോയെ ഒന്ന് പാടുന്നു. കുറേ നാളായത് പാടിയിട്ട് എനിക്ക് അറിഞ്ഞൂടാ എന്താ പാടേണ്ടത്. ബ്രോ, ഐ എം ഡെയിലി വീവർ. അതുപോലത്തെ എന്ത് വീവ് ചെയ്യും? ഞങ്ങളുടെ ലൈവാണോ അതോ ഞങ്ങളുടെ സീരിയലാണോ? ബാലഹനുമാൻ കാണാറുണ്ട്, അതുപോലെ തന്നെ കാണണം, മാറരുത്. ഹായ് അൻബാ. ഹായ്, ഞാൻ മെസ്സേജ് ഇന്നു തന്നെ അയക്കും, ബട്ട് റിപ്ലൈ തരണം കേട്ടോ മോനു? യെസ് തരാം, പക്ഷെ എൻ്റെ ബാലഹനുമാൻ സീരിയൽ കാണണം. ഉണ്ണിച്ചേട്ട, രജിത ഗൂഫ്. മനസ്സിലായില്ല. പവിത്രയാണ് ഇഷ്ടം ശശികുമാർ ചേട്ട. എനിക്കും ഹെയർ വളർത്തുന്നത് ഇഷ്ടമാണ്. വളർത്തണം, ഇഷ്ടമാണെങ്കിൽ അമ്മേൻ്റെ അടുത്ത് പറയണം. അമ്മേൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്തും പറഞ്ഞ് വളർത്തണം. മോനു ഗേൾസിനെ പോലെ നടക്കാൻ ഇഷ്ടമാണോ മോനു? എനിക്കിഷ്ടമല്ല. ബാലഹനുമാൻ ഡെയിലി വീവർ. ഇൻസ്റ്റാഗ്രാമിൽ വരികയാണെങ്കിൽ ഞാൻ എപ്പോഴും റിപ്ലൈ തരാം. അങ്ങനെയാണെങ്കിൽ ഞാൻ സീരിയൽ എപ്പോഴും കാണും. ഞാൻ ബാലഹനുമാൻ അഡിക്റ്റാണ്. ആരാണോ അതാരാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? അക്ഷയ് ചേട്ട. അങ്ങനെ തന്നെ ആയിരിക്കണം, നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കണം. അച്ഛനെയാണോ ഇഷ്ടം അമ്മയാണോ ഇഷ്ടം? ഗേൾസിനൊക്കെ അച്ഛനെയാണ് ഇഷ്ടം എന്നൊക്കെ പറയും. ബോയ്സിനാണെങ്കിൽ അമ്മയാണ് ഇഷ്ടം എന്ന് പറയും. ഞാൻ എൻ്റെ ഓപ്പോസിറ്റ്, എനിക്കെൻ്റെ അച്ഛനെ ഇഷ്ടം. കണ്ടാൽ പെൺകുട്ടിയെ പോലെയുണ്ട്. ഷേ, അങ്ങനെയൊന്നും പറയരുത് ചേട്ടാ, ഞാൻ പെൺകുട്ടിയല്ല, ഞാൻ ആൺകുട്ടിയാണ് ചേട്ടാ, ഞാൻ ആൺകുട്ടിയാണ്. സീരിയൽ ഞാൻ കാണാം, ബട്ട് റിപ്ലൈ തരൂ. ഉറപ്പാണോ? യെസ് ഉറപ്പാണ്, തരാം റിപ്ലൈ, ഉറപ്പായിട്ടും തരാം. ഹലോ അക്ഷയ് ചേട്ടാ, ഹായ്. ഹായ് കൃഷ്ണമൂർത്തി, സരസ്വതി അമ്മ, അമ്മ. ഹായ് വിധു സതീഷ് ചേട്ടാ. ഹായ് വാസുദേവ് ശിവദാസ്. മുടി വളർത്താൻ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ലോക്ക്ഡൗൺ ആയപ്പോൾ അത് ഇങ്ങ് മുടി വളർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പെട്ടെന്നൊരു സ്റ്റൈലായിട്ട് കിടക്കട്ടെ എന്ന് അമ്മ തന്നെ പറഞ്ഞു, അമ്മയും അച്ഛനും പറഞ്ഞു. പിന്നെയാണ് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു വർഷമല്ല ഒരു 3 വർഷമാണ് ഈ മുടീൻ്റെ പഴക്ക ഇത് കഴിഞ്ഞ ലോക്ക്ഡൗൺ വളർത്തിയതാ. ഇപ്പോൾ ഇത് ഇത്രയും ഉണ്ട്. റോൾ മോഡൽ ആരാണ്? റോൾ മോഡലോ? ഗായത്രി ചേച്ചി. റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയ്. രാശി ചേട്ട, ഐ ലവ് യു ടു. സോറി, വിശേഷമായോ? ഗോഡ് ബ്ലെസ് യു ഓൾവേസ്. താങ്ക് യു. ദീപ, അനിൽ ദീപ, ഞാനും ഇതുപോലെ തിരിച്ചു തരും. സൈനു മധൂർ, ഹായ്. ഞാൻ ഹെയർ വളർത്തിയിട്ടുണ്ട്, എനിക്കും ആക്ടിങ് ഇഷ്ടമാണ്, ലവർ ഉണ്ട്, ഇംഗ്ലീഷ് ഇസ് ഫേവറേറ്റ്. എൻ്റെ അടുത്ത് അതുപോലെ ലവർ ഉണ്ടോ ചോദിച്ചില്ല. മോനു, ഞാൻ സീരിയൽ കാണണം. രാഫി, ഓൺലൈൻ ക്ലാസ് ഉണ്ടോ? യെസ് ഉണ്ട്, പക്ഷെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല ചില സമയത്തൊക്കെ. എന്താ വെച്ച് കഴിഞ്ഞാൽ സീരിയലിൻ്റെ തിരക്കും അതിൻ്റെ തിരക്കൊക്കെ ഉണ്ട്. മറ്റുമറ്റ് ഓക്കെ. ഐ ലവ് യു ബ്രോ, ഐ ലവ് യു ടു മോഹൻ ചേട്ടാ. ഇപ്പോൾ ക്ലാസ് ഉണ്ടോടാ? ഇപ്പോൾ ക്ലാസ് ഉണ്ട്, ഇപ്പം 2 ദിവസമായിട്ടൊരു ബ്രേക്ക് വന്നാ, അത് കാരണം 2 ദിവസമായിട്ട് ബ്രേക്ക് ഉണ്ട്. അപ്പം
അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിന്നെ കാണാൻ ഒരു ഡോണൈൻ പോലെയുണ്ട്. മനസ്സിലായില്ല. നിക്ക് എന്നെ പോലെ ഓ എന്നെ കാണാൻ ഒരു ഡോണിനെ പോലെ ഉണ്ടെന്നോ? ഈ മാല കണ്ടിട്ടാണോ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ലല്ലോ. വിശാഖ് നദേശൻ, ഹായ്, ഒരു ഹായ് തരുമോ? ദാലിയ ചേച്ചി, ഹായ്. റിപ്ലൈ ഒന്നും വരുന്നില്ലല്ലോ. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കൂ ഗൈസ്. ഷൂട്ട് എവിടെയാണ്? ഷൂട്ട് എല്ലാ സമയത്തും ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ബാലരാമപുരത്ത്. കുറേ ഷൂട്ടിംഗ് സെറ്റൊക്കെ ഉണ്ട്, സ്ഥലമൊക്കെ കുറേ ഉണ്ട്. ഹലോ ബ്രോ. ഹലോ അക്ഷയ്. ഏ ഹലോ. ഇംഗ്ലീഷിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യൂ യുവർ സെൽഫ്. യെസ്, മൈ നെയിം ഇസ് കൃഷ്ണമൂർത്തി ആൻഡ് ഐ എം സ്റ്റഡിങ് ഇൻ സിക്സ് സ്റ്റാൻഡേർഡ്. പിന്നെന്താ പറയാ? സരസ്വതി അമ്മ അമ്മ. ഹലോ. ആൾക്കാരൊന്നും എന്താ ഇല്ലാത്തതും. പിന്നെന്താ പറയാ? പിന്നെ കുറേ ഉണ്ട്, ഇങ്ങനെ കുറേയൊക്കെ പറയാം. ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ പറയാം. ക്വസ്റ്റ്യൻ ചോദിക്കൂ പ്ലീസ്. മോൻ ഏത് ഡ്രസ്സാണോ ഇഷ്ടം? അങ്ങനെ ചോദിച്ചതിന് എങ്ങനെ പറയാൻ പറ്റും ചേട്ടാ? കുറേ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. സ്കൂൾ ഓപ്പൺ ആയാൽ മുടി വളർത്തുമോ? വെട്ടു. കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ വെട്ടു, വെട്ടൂല. ഷൂസാണോ ചെപ്പലാണോ ഇഷ്ടം? ഷൂസ്. എത്രയിലാണ് പഠിക്കുന്നത്? നീ പാവമാണോ? അർച്ചന ചേച്ചി, ഞാൻ പാവമാണ്. എത്രയിലാണ് പഠിക്കുന്നത്? ഞാൻ സിക്സ്ത്തിലാണ് പഠിക്കുന്നത്. ഫാദേഴ്സ് നെയിം എന്താ? അനുരാഗ്. എസ്. ബ്രോ ഫുഡ് കഴിച്ചോ? യെസ് കഴിച്ചു അക്ഷയ് ചേട്ടാ. സൽ ജോർജ്, ഹായ്. സ്കൂൾ ഓപ്പൺ ആയാൽ മുടി വളർത്തുമോ? മുടി കണ്ടിന്യൂ സീരിയൽ ചില സമയത്തൊക്കെ കണ്ടിന്യൂറ്റി ഉണ്ടോ? അത് കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ വെട്ടൂല, അല്ലെങ്കിൽ സ്കൂൾ ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ വെട്ടും. കണ്ടിന്യൂറ്റി ഒന്നും ഇല്ലെങ്കിൽ. GTA 5 കളിക്കുമോ? അങ്ങനത്തെ ഗെയിംസൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കളിക്കത്തില്ല. ചുമ്മാ നീ പാവമല്ല. ഹലോ കൊറോണ, ഒറ്റ മിനിറ്റ്, അത് പോയി. ഗായത്രി അനിൽകുമാർ, ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോ? ഇല്ല. ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല, പക്ഷേ എനിക്ക് ലവറൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേ വർഷങ്ങൾക്ക് പോവാം നമുക്ക്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുട്ടിക്കലവറാന്ന് പറഞ്ഞൊരു സീരിയല്, അന്നത്തെ തന്നെ റൊമാൻറ്റിക് ഹീറോ എന്നാണ്, അല്ല കൃഷ്ണമൂർത്തി റൊമാൻറ്റിക് ഹീറോ ആണെന്ന് വിളിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ ഒരു 3ാം ക്ലാസ്സിലൊരു പെണ്ണും, പിന്നെ ഞാനാണെങ്കിൽ UKGയിലും, അവളാണെങ്കിൽ 3ാം ക്ലാസ്സിലുമായിരുന്നു. അങ്ങനെയാണ്. അപ്പം പിന്നെ 2ാമത്തെ ലവറ് സേക്കൻഡ് ആട്ടിലായിരുന്നു, സേക്കൻഡ് മറ്റേ സ്കൂളിൽ. അവളുടെ അടുത്ത് ഞാൻ ഇഷ്ടം പറഞ്ഞിട്ടില്ല. നൻപാൻ ഉയർ, ലവറുണ്ടോ? ലവർ എനിക്കില്ല, ഇപ്പം ആരും ഇല്ല ലവറായിട്ട്. സ്കൂൾ ഫ്രണ്ട്സ് ഉണ്ടോ? സ്കൂൾ ഫ്രണ്ട്സ് കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം എനിക്ക് അവരൊന്നും കോണ്ടാക്ട്സും ഇല്ല, ഒന്നുമില്ല. ബാലഹനുമാൻ ടീം കുറച്ച് ഒരു വാക്ക്. ബാലഹനുമാൻ ടീമിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അവിടെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു, കുറേ പ്രൊഡക്ഷൻ ഉണ്ട്, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. അതിനകത്ത് എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ അവിടുത്തെ ഉള്ള ബാലഹനുമാൻ, ആദർശ് പി എസ് എന്ന് പറയുന്നതാണ് ബാലഹനുമാൻ, പിന്നെ പിങ്കി, അങ്ങനെ ഗ്യാന്, അങ്ങനെ കുറേ ആൾക്കാർ എനിക്ക് അവിടെ ഫുൾ ഇഷ്ടം. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരുമാണ്. ബാലഹനുമാൻ ലവർ ഇല്ല എന്നു പറഞ്ഞു
ഇന്നലെ ലൈവിൽ പാവം ലേഖു മനസ്സിലായില്ല. ദിലീപ് മേധ്വാൽ ഹായ്. സ്കൂൾ മിസ് ചെയ്യുന്നുണ്ടോ? പിന്നെ എത്ര മിസ് ചെയ്യുന്നുണ്ട്? ഇപ്പൊ 2 വർഷമായിട്ട് ഓൺലൈൻ ക്ലാസ് അല്ലേ. ആദ്യയുടെ പേരെന്താ? ആദ്യമായിട്ട് അഭിനയിക്കുന്ന അവന്റെ പേര് ഗ്യാൻഡേവ് എന്നാണ്. ഫുഡ് കഴിച്ചോ? അക്ഷയം. യെസ് അക്ഷയ്, അക്ഷയം ചേട്ടാ കഴിച്ചു, ഫുഡ് കഴിച്ചു. മോനെ ഞാൻ ഇന്നു ഇൻസ്റ്റയിൽ ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ മോനോ. ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണോ? എനിക്കറിഞ്ഞൂടാ. ഇനിയും ലൈവിൽ വരണം, വരില്ലേ? വരാ, ഉറപ്പായിട്ടും വരും. ഹായ് ചക്കരെ. ഹായ്. ജീൻസ് ഇഷ്ടമാണോ അതോ ട്രൗസേഴ്സ് ആണോ ഇഷ്ടം? ജീൻസ്. എനിക്ക് ജീൻസ് ആണ് ഇഷ്ടം. ഒറ്റ എൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നു. ഓക്കെ. ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ലല്ലോ. ഇപ്പൊ തരാൻ പറ്റില്ല, എന്താ വെച്ചാൽ ഞാൻ ലൈവിലല്ലേ. കണ്ണൂരിൽ വന്നിട്ടുണ്ടോ? കണ്ണൂരിൽ വന്നിട്ടുണ്ടോ ചോദിച്ചാ വന്നിട്ടില്ല. ഞാൻ ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞു തന്നായിരുന്നു. ഞാൻ പണ്ട് ഞാൻ ചെറുതായിരുന്നപ്പോൾ കണ്ണൂരിൽ വന്നിട്ടുണ്ട്. യു ആർ മൈ ബ്രദർ. പിന്നെ എല്ലാവരും എൻ്റെ ബ്രദറല്ലേ. ഇവിടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എൻ്റെ ബ്രദറാണ്. നായികയുടെ പേരെന്താ? ബാലഹനുമാൻ. നായിക കുട്ടികൾ തന്നെയാണ്. ഇന്നത്തെ നായികയും നായിക അങ്ങനെ കുറെ അന്നത്തെ നായിക നായികയായിട്ട് അഭിനയിക്കുന്ന അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എനിക്കറിഞ്ഞൂടാ. സുഖമാണോ മോളെ? മോളല്ല, മോനാ. ലിജു ചേട്ടാ, ഞാൻ മോനാണ്, മോളല്ല. ഇൻസ്റ്റാഗ്രാം ഐ ഡി തരുമോ? മാസ്റ്റർ കൃഷ്ണമൂർത്തി. ഹായ്. ഹായ് ഉമ്മ ചേച്ചി. രൂപ ടി എ. ഹായ്. ഹായ് മോളു. മോളല്ല, മോനാ. നിജേഷ് ചേട്ടാ. പിന്നെന്താരും ഒന്നും സംസാരിക്കാത്ത. സൂപ്പർ, താങ്ക് യു. ഹായ് തരുമോ? സരസ്വതി അമ്മ. അമ്മ ഹായ്. വാസുദേവ് ശിവദാസ്. കണ്ണൂരിൽ വന്നിട്ടുണ്ടോ? ചെറുതായിരുന്നപ്പോൾ വന്നിട്ടുണ്ട്. അമ്മയെ പോലെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അമ്മയെ പോലെ അങ്ങനെ പറയാൻ പറ്റില്ല, അമ്മയെക്കാളും ബെറ്റർ എന്ന് പറയാം. പവിത്രയ്ക്ക് ഫേസ്ബുക്ക് ഉണ്ടോ മോനെ? അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ. മുടി വളർത്തിയതും ഇത്ര നല്ല ഇത്ര നാള് കൊണ്ടാണ്? ഒരു 1 ഇയർ. ഇത്രയല്ല മോൻ, ഞാൻ 6th ലാണ് പഠിക്കുന്നത്. അമ്മയുടെ ഫാനാ ഞാൻ. ഏത് ഏതമ്മ? എൻ്റെ അമ്മേനെ പറയരുത്, എൻ്റെ ഞാൻ എൻ്റെ ഫാനാവണം. എല്ലാവരും സംസാരിച്ച് അയ്യോ അത് കാണാൻ പറ്റിയില്ല. വായിക്കാൻ നല്ല പാടുണ്ടോ? വായിക്കാൻ നല്ല പാടുണ്ടോ ചോദിച്ചതിനാണെങ്കിൽ മലയാളത്തിൽ പറഞ്ഞതിനാ പാടാണ്. ബ്രോ എന്താ പരിപാടീസ്? എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പരിപാടികളൊക്കെ ഉണ്ട് നിങ്ങളുടെ വീട്ടിൽ. കുറേ ഇതൊക്കെ നടത്തും, പിന്നെ കുറേ ഇതിലൊക്കെ. കണ്ണൂരിൽ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓ മൈ ഗോഡ്, അതെന്തിനാ? ഹായ്, ഹലോ. ഇംഗ്ലീഷിലാണോ മലയാളമാണോ ഇഷ്ടം സംസാരിക്കാൻ? ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അങ്ങനെ സംസാരിച്ച ശീലമില്ല. അത് കാരണം മലയാളം ഞാൻ ചൂസ് ചെയ്യാം. ഐ മീൻ തമിഴ്നാട്. യുവർ പ്ലേസ്? എൻ്റെ പ്ലേസ് എറണാകുളത്താണ്. ഇപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് സെറ്റിലായി.
വാട്ട് ആർ യുവർ ഹോബീസ്? ഞാൻ പെയിന്റിംഗ് ചെയ്യും, ഡാൻസ് കളിക്കും, ഞാൻ കുറേ ഇതൊക്കെ ചെയ്യും. അക്ഷയം ഫേസ്ബുക്ക് ഉണ്ടോ? ആ ഉണ്ട്. ഋഷാദ് നദേശൻ പവിത്ര ഉണ്ടോ? പവിത്ര ഇതിപ്പോ ഷൂട്ടിംഗ് ലൊക്കേഷൻ അല്ല ചേട്ടാ, ഇതെൻ്റെ വീടാ. അപ്പൊ വീട്ടിലാണ്. ഹായ് ഹായ്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട്. സ്കൂളിൽ ഇപ്പോൾ ഇംഗ്ലീഷിലല്ലേ സംസാരിക്കാറ്? യെസ്, ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് മീഡിയമാണ്. പക്ഷെ ഇപ്പോഴത്തെ സ്കൂള് ചെറുതായിട്ട് മലയാളം സംസാരിക്കും, ചെറുതായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. സൂപ്പർ ഫോർ കാണാറുണ്ടോ? ഇല്ല. തുമ്മലാണോ? തുമ്മലല്ല, ചുമ. ഒരു ചെറിയ കഫക്കെട്ട്, അത്രേ ഉള്ളൂ. സംസാരിച്ച് ക്ഷീണിച്ചോ? സംസാരിച്ച് ക്ഷീണിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ ഷോർട്ടുണ്ടോ? ഇപ്പൊ ഷോർട്ടില്ല, ഞാൻ വീട്ടിലാണ്. അക്ഷയ് ചേട്ടാ, ഞാൻ വീട്ടിൽ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. പൊളി. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് ചേട്ടാ, ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടാ. പിന്നെ എൻ്റെ സീരിയല് എപ്പോഴും കാണണം. ഓക്കെ. ഫുഡ് കഴിച്ചോ? യെസ്, കഴിച്ചു കഴിച്ചു ചേട്ടാ, കഴിച്ചു. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ലൈവ് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ സീരിയൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ കുറേ റേറ്റിംഗ് ഒക്കെ കൂട്ടണം, അങ്ങനെ. അപ്പോൾ അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈവിൽ വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ലൈവാണ്, അത് കാരണം എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ ഗുഡ് നൈറ്റ്, ഉമ്മ ഉമ്മ ഉമ്മ, എല്ലാവർക്കും ഒരു ബൈ.